ഉത്തമഗീതം അധ്യായം 4. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. എൻ്റെ വത്സലയെ, നീ സുന്ദരി, നീ കോമളാങ്കി തന്നെ. നിന്റെ കണ്ണുകൾ ആ മൂടുപടത്തിൽ നടുവിലൂടെ പ്രാവിൻ കണ്ണുകൾക്ക് സമാനം. നിന്റെ കാർക്കൂന്തൽ ഗലയാത് പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരും നാട്ടിൻ പറ്റം പോലെയാകുന്നു. നിന്റെ ദന്തനിരകളോ രോമം കത്രിക്കലിന് ശേഷം കുളിച്ച് കയറി വരുന്ന ആടുകൾക്ക് തുല്യം. അവയിലൊന്നും വന്ധ്യപ്പെട്ടു പോകാതെ കാലവും പ്രസവിക്കുന്നു. നിന്റെ അധരങ്ങൾ കടഞ്ചുമപ്പു നൂൽ പോലെയല്ലോ. നിന്റെ വദനം മാതളപ്പഴം പോലെ മനോഹരം. നിന്റെ കഴുത്ത് നിന്റെ മൂടുപടത്തിൻ കീഴിൽ ദാവീദിന്റെ ഗോപുരത്തിന് സമാനം. നിന്റെ കണ്ടമോ അതിൽ 1000 പതക്കങ്ങൾ. ശൂരന്മാരുടെ പരിചകൾ തൂക്കിയിട്ടിരിക്കുന്നത് പോലെ നിന്റെ സ്ഥലങ്ങൾ രണ്ടും ശൂശാന ചെടികളുടെ ഇടയിൽ മേയുന്ന ഇരട്ട പിറന്ന 2 മാൻകുഞ്ഞുങ്ങൾ പോലെ ഇരിക്കുന്നു. വെയിലാറി നിഴൽ നീളുന്നതുവരെയും നീ മൂറിൻ മലയിലും കുന്തുരുക്കുന്നിലും കയറിയിരുന്നാലും എൻ്റെ പ്രിയേ, നീ സർവാംഗ സുന്ദരി തന്നെ. നിന്നിൽ ഒരു മാലിന്യവുമില്ല. മണവാട്ടിയായ എൻ്റെ സഹോദരി, നീ ലെബാനോനിൽ നിന്നും വന്നാലും ലെബാനോനിൽ നിന്ന് വരിക. അമാനായുടെ ഗിരിയിൽ നിന്നും സൂനീരിൻ്റെയും ഹെർമോൻ്റെയും ശൃംഗത്തിൽ നിന്നും കടന്നു വരിക. സിംഹങ്ങളുടെ ഗുഹകളും വ്യാഘങ്ങൾ നിറഞ്ഞ മലകളും വിട്ടുവരിക. എൻ്റെ വധുവായ സഹോദരി, നിന്റെ ഒറ്റ നോട്ടം കൊണ്ടും കണ്ടാഭരണം കൊണ്ടും നീ എന്നെ സുധീരനാക്കിയിരിക്കുന്നു. എൻ്റെ വധുവേ, എൻ്റെ സഹോദരി, നിന്റെ കുജദ്വയം എത്ര അഴകേറിയവ. വീഞ്ഞിനേക്കാളും നിന്റെ കുജങ്ങൾ എത്ര മനോഹരം. സർവസുഗന്ധ വസ്തുക്കളേക്കാൾ നിന്റെ പരിമള തൈല സുഗന്ധം എത്രയേറെ സുരഭിലം. നിന്റെ ആദരങ്ങൾ തേനാണ് പൊഴിക്കുന്നത്. നിന്റെ നാവിൻ കീഴിലോ തേനും പാലുമാണുള്ളത്. നിന്റെ ഉടയാടയുടെ സുഗന്ധം ലെബാനോന്റെ സുഗന്ധത്തിന് സമം. എൻ്റെ സഹോദരി, എൻ്റെ വധു കെട്ടിയടച്ച തോട്ടമാകുന്നു. മുദ്രിതമായ നീരുറവ്. നിന്റെ ചെറുകൈകൾ മാതളപ്പഴത്തോട്ടം തന്നെ. മൈലാഞ്ചിയും ജഡമാംസിയും കുങ്കുമവും വയമ്പും ലവംഗവും കുന്തുരുക്ക വൃക്ഷങ്ങളും അകിലും എല്ലാവിധ സുഗന്ധ ചെടികളും തന്നെ നീ. തോട്ടങ്ങൾക്ക് നീരുറവയും ലെബാനോനിൽ നിന്ന് ഒഴുകി വരുന്ന സജീവ ജലകൂപവുമാകുന്നു. വടക്കൻ കാറ്റേ ഉണരുക, തെക്കൻ കാറ്റേ വരിക. എൻ്റെ സുഗന്ധം വ്യാപിക്കേണ്ടതിന് എൻ്റെ തോട്ടത്തിൽ വീശുക. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.